സെർവർ കമ്പ്യൂട്ടറുകൾ. കേരള കലാമണ്ഡലത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വിദേശികളടക്കം അനേകം ആളുകൾ ഇന്ത്യൻ കലകളെക്കുറിച്ച് പഠിക്കാനെത്തുന്ന ഒരു സ്ഥാപനമാണ് തൃശ്ശൂരിലെ കലാമണ്ഡലം. ഇവിടെ എന്തെല്ലാം കോഴ്സുകൾ നടത്തുന്നുണ്ട്, എപ്പോഴാണിവ തുടങ്ങുന്നത്, എത്രയാണ് സമയപരിധി തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ പഠിക്കാനായി എത്തുന്നവർ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇവ ആവശ്യമായി വരുന്നത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകൾക്കാണിതാനും. കലാമണ്ഡലം അധികൃതർ ഈ വിവരങ്ങളെല്ലാം HTML ഫയലുകളായി ശേഖരിച്ചു എന്നിരിക്കട്ടെ. ഇവയെല്ലാം നാം നേരത്തെ പറഞ്ഞതുപോലെ നെറ്റ്വർക്കിൽ ഉൾപ്പെടുത്തിയ ഒരു കമ്പ്യൂട്ടറിൽ ശേഖരിച്ചു വെക്കുകയും ചെയ്തു. ഈ കമ്പ്യൂട്ടറിനെയാണല്ലോ നമ്മൾ സെർവർ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. ആ കമ്പ്യൂട്ടറിന് ഒരു IP വിലാസവും സജ്ജീകരിച്ചു. ഇനി ഈ IP വിലാസം എല്ലാവർക്കുമായി പ്രസിദ്ധപ്പെടുത്തിയാൽ മതിയാകുമല്ലോ. ഇത്തരത്തിൽ IP വിലാസം ടൈപ്പ് ചെയ്തുകൊണ്ട് ലോകത്തെവിടെയുമുള്ള കമ്പ്യൂട്ടറുകൾ നമുക്ക് തുറക്കാൻ കഴിയും. ആ കമ്പ്യൂട്ടറിൻ്റെ IP വിലാസം നമുക്ക് അറിയണമെന്ന് മാത്രം. എന്നാൽ ഈ IP വിലാസം ഓരോ സ്ഥാപനങ്ങളുടെയും IP വിലാസം അറിയുക എന്നത് ശ്രമകരമാണ്, പ്രയാസമുണ്ടാക്കുന്നതാണ്. ലോകത്തെല്ലാവർക്കും ഉപയോഗിക്കണമെങ്കിൽ ഈ കമ്പ്യൂട്ടർ ദിവസം മുഴുവൻ പ്രവർത്തിക്കുക എന്നത് മറ്റൊരു പ്രശ്നമാണ്. ഒരുപാട് പേർ ഒരുമിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ഈ കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനം വളരെ മന്ദഗതിയിലാകുന്നു. ഈ IP വിലാസം എല്ലാവരും ഓർത്തിരിക്കുക. ഇതുപോലുള്ള എല്ലാ IP വിലാസങ്ങളും ഓർത്തിരിക്കുന്നത് പ്രായോഗികമാണോ? ഇതിന് ഉള്ള ഒരു സംവിധാനമാണ് ഹോസ്റ്റ്. ഓരോ IP വിലാസങ്ങൾക്കും തുല്യമായ ഹോസ്റ്റ് നാമം നൽകിയിട്ടുണ്ടാവും. ഇവിടെ കലാമണ്ഡലത്തിൻ്റെ IP വിലാസം 182.50.130.121 എന്നും ഇതിൻ്റെ ഹോസ്റ്റ് നാമം kalamandalam.org എന്നുമാണ്. അപ്പോൾ വെബ് ബ്രൗസറിൽ അഡ്രസ് ബാറിൽ IP വിലാസം ടൈപ്പ് ചെയ്യുന്നതിന് പകരം ഹോസ്റ്റ് നാമം ടൈപ്പ് ചെയ്താലും നമുക്ക് ഈ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാം. ഇവിടെ കലാമണ്ഡലത്തിൻ്റെ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി kalamandalam.org എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് എൻ്റർ അമർത്തിയാൽ മതി. ഇത്തരത്തിലുള്ള പേരുകൾ ഓർത്തു വെക്കാൻ വളരെ എളുപ്പവുമാണ്.